भाई जी ये क्या है? वो ये नमकीन है सर। नमकीन? हाँ जी। और अंदर पापड़ है? नहीं, टेस्ट कर लो। सेम ही है। तो शेप थोड़ा अलग है। शेप थोड़ी अलग है। अच्छा। അപ്പോ ഇന്നലെ നമ്മൾ സൈൻ ഓഫ് പറഞ്ഞതിന് ശേഷം റൂമിൽ വന്ന് ഫ്രഷപ്പ് ഒക്കെ ആയിട്ടോ? ഫ്രഷപ്പ് ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്തു? പുറത്തേക്കൊന്നു പോയി. ലേല നമ്മളൊന്നും കറങ്ങിയിട്ടില്ലല്ലോ. പിന്നെ രാത്രി കിട്ടിയ ടൈം കൊണ്ട് നമ്മള് പുറത്തു പോയി. ഫസ്റ്റ് നമ്മള് മാൾ റോഡ് കാണേണ്ട സംഭവം മെയിൻ അതല്ല, വേറെ കുറെ സംഭവം കാണാണ്ടെങ്കിലും പോലും നമുക്കിപ്പോ ഒരു പെട്ടെന്ന് ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്ന് പറയാവുന്ന സ്ഥലം, അല്ലെങ്കിൽ ഒരു എല്ലാവരും വരുന്ന സ്ഥലം, അല്ലെങ്കിൽ ക്രൗഡഡ് ആയ പ്ലേസ് ആണ് അത്. അവിടെ പോയി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറങ്ങി. ഷോപ്പിങ്ങിന് പറ്റിയ സ്ഥലമാണ്. ഫുഡും പലതരം ഫുഡുകളൊക്കെ അവിടെ ഇങ്ങനെ ഉണ്ട്. നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് റോഡും വൺ വേ ആണ്. നംസ കഫേ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് ഇവിടെ പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട്. അപ്പോൾ ഇത് റെക്കമെൻഡ് എന്ന് പറയാൻ പറ്റില്ല, ഈ ഫുഡ് അല്ലെങ്കിൽ ഈ ഒരു ഇത് സ്ഥലം എല്ലാവർക്കും. കാരണം അത് ആ വീഡിയോ വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്തുകൊണ്ടാണ് ഞാനിത് പോയത്, എന്തിനാണ് പോയത്, എന്തുകൊണ്ടാണ് പോയത്. നോർമലി എല്ലാവർക്കും ഒരു ലഡാക്കി അല്ലെങ്കിൽ ഹിമാചൽ എന്നൊക്കെ പറയുമ്പോൾ മോമോസും തുപ്പയ്ക്കാണ് വരിക. മോമോസും തുപ്പി ഒരിക്കലും ഹിമാചലി അല്ലെങ്കിൽ ലഡാക്കിയോ ഫുഡോ അല്ല, അത് ടിബറ്റൻ ഫുഡാണ്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് എന്ത് കിട്ടും, ലോക്കൽ ഫുഡ് എന്ന് വെച്ചിട്ടാണ് ഞാൻ അത് ചെയ്തത്. നെക്സ്റ്റ് പറയാനുള്ളത്, I'm a fan of you also, man. ഏതായാലും ഇന്ന് നമ്മള് നേരെ ഇവിടുന്ന് വിടുക. 200 kilometers ഉണ്ട് നമുക്ക്. കാർഗിലാണ് എയിം. ലമയൂരു ഓൺ ദ വേ ആണ്. മൂൺ മൗണ്ടനോ മാഗ്നറ്റിക് ഇല്ലേ, ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഓൺ ദ വേ ഉണ്ട്. എത്രത്തോളം ഏതൊക്കെ കവർ ചെയ്യുന്ന എനിക്കറിയില്ല. അത് മൂന്ന് പേര് ഇവിടുന്ന് ഡ്രോപ്പ് ചെയ്യാണ്, ലേ മാത്രമുള്ള അവർ ചെയ്യുന്നു, ബാക്കിയുള്ള വരെ റൈഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് സെറ്റാണ്, ചെക്കൗട്ട് അടിച്ചിട്ടുണ്ട്. ഇനി ജാക്കറ്റും പാക്കറ്റും ഒക്കെ ഇടുക. അപ്പോൾ പുതിയ ഡേ, ബൈക്കേഴ്സ് ഇത്ര തന്നെ ഉള്ളൂ. 1, 2, 3 ലേ ലേയോട് വിട പറയാണ്. ലേയിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് തോണ്ട്. ഒരുപാട് മൊണസ്ട്രീസ്, ഇവിടുത്തെ പാലസ്, പല പഴയ ചരിത്രങ്ങളിൽ അതൊക്കെ അപ്പം നമ്മൾ കാണാം. പിന്നീട് ഒരിക്കൽ വരിക്കുന്നുണ്ട്. ഈ ഒരു റൈഡിൽ അത് നടക്കില്ല. കാരണം വെച്ചാൽ ഓരോ റൈഡും നമ്മൾ രാവിലെ 9 o'clock സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈവനിങ് 4:30 മിനിമം 5:30 ആവാതെ നമ്മൾ എത്താറില്ല. അപ്പോൾ അതിനർത്ഥം നമ്മൾ അതിൻ്റെ ഇടയിൽ നിർത്തും തോറും നമുക്ക് ഡേറ്റ് ആവും. കാരണം നമ്മൾ റൈഡ് ചെയ്യുമ്പോൾ നമ്മളൊരു കായികത്വാനും കൂടി ഉണ്ട്. അപ്പോൾ അത് റെസ്റ്റ് എടുക്കാനൊക്കെ ടൈം വേണം. ബട്ട് അറ്റ്ലീസ്റ്റ് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി എനിക്ക് എവിടെയാണ് എങ്ങനെയാണ് ഈ ഒരു സ്ഥലം. ലഡാക്ക് വിസിറ്റ് ചെയ്യുന്ന ഒട്ടുമിക്ക ആളുകളും വിസിറ്റ് ചെയ്യുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ദൂരത്ത് കാണുന്നത്. അത് ശാന്തി സ്തൂപ എന്നാണ് അതിൻ്റെ പേര്. ഒരുപാട് മിലിറ്ററി ബേസുകളാണ് ഇവിടെ ഉള്ളത്. എയർഫോഴ്സിൻ്റെ ബേസ് തന്നെയാണ് ഇവിടുത്തെ മെയിൻ എയർപോർട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ ഫ്രണ്ടിലൊക്കെ എയർഫോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ കാണുന്നത്. നമുക്കിപ്പോൾ യാത്ര ഷൂട്ട് ചെയ്യാം, മിലിറ്ററിൻ്റെ സാധനം ഷൂട്ട് ചെയ്യണ്ട, കാരണം അതൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ്. ഇന്ന് എന്തായാലും റൈഡ് എൻജോയ് ചെയ്ത് റൈഡ് ചെയ്യണം. ഇന്നലൊക്കെ ഭയങ്കര എന്താ പറയുക, ചാലഞ്ചിങ് ആയിരുന്നു റൈഡ്. അത് നമ്മളും ഭയങ്കര കോൺസെൻട്രേറ്റഡ് കോൺഷ്യസ് ഒക്കെ ആവണം. പിന്നെ ക്യാമറ ഓൺ ആക്കണം, ഓഫ് ആക്കണം, അത് റെക്കോർഡ് ചെയ്യണം, ഇത് പിടിക്കണം, അത് വേണോ, അത് വേണ്ടേ, അങ്ങനെ കുറേ ഡിസിഷൻസ് നമ്മൾ എടുക്കുമ്പോഴേക്കും നമ്മൾ റൈഡ് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. ലഡാക്കിൻ്റെ കാശ്മീരിയൊക്കെ സൂപ്പർ ഹൈവേയാണ്, നല്ല കിടിലം റോഡുമാണ്, നല്ല കാഴ്ചകളുമാണ്. അപ്പോൾ നമ്മൾ ആസ്വദിച്ച് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഗുരുദ്വാരയാണ്, ഗുരുദ്വാര പത്തർ സാഹിബ്. പത്തർ എന്ന് പറഞ്ഞാൽ കല്ലാണ്. അപ്പോൾ അതുമായിട്ട് എന്തോ ഒരു ബന്ധം ഈ ഒരു ഗുരുദ്വാരക്ക് ഉണ്ട് നമുക്കറിയാം. ഏതൊരു ഗുരുദ്വാരനെ പോലെ ഉച്ചയ്ക്ക് ലങ്കാർ ഇവിടെയും ഫ്രീ ആണ് കേട്ടോ. ലങ്കാർ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി കിച്ചൺ, നമുക്ക് ഭക്ഷണം നമുക്ക് ഫ്രീ ആയിട്ട് സെർവ് ചെയ്യും. ആർക്ക് വേണമെങ്കിലും വളണ്ടിയർ ആയിട്ട് കുക്കിങ്ങിലോ സെർവിങ്ങിലോ ഒക്കെ ജോയിൻ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് കൂടി ആയി മാറിയിട്ട്. ഇപ്പം ഗുരുദ്വാരനെ പറ്റി, എവിടെ പോയി ഗുരുദ്വാരനെ പോയി കഴിഞ്ഞാലും ഫുഡ് ഫ്രീ ആകാം, ഉച്ചയ്ക്കും കിട്ടും, എല്ലാവർക്കും ഒരേപോലെ സെയിം എല്ലാം. ഇവിടെ ഇപ്പോൾ ഉള്ളത് മധുര ലഡു ബൂന്തി പോലത്തെ ഒരു സംഭവം, റസ്ക്,
ചായ. ആർക്ക് കുടിക്കാം, എത്രയും കുടിക്കാം. നിങ്ങൾ ഇപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് വോളണ്ടിയർ ആവുകയും ചെയ്യാം വേണമെങ്കിൽ. എന്തൊക്കെ ഹിസ്റ്ററി കണ്ടെ, ഞാൻ വായിച്ചു നോക്കട്ടെ, അതുകൂടി പറയാൻ തരും. ഓക്കെ, മദ്രാസ് ഉണ്ട്, ചായ കുഴപ്പമാണ്. ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത കുഴപ്പമില്ല, സങ്കടമൊക്കെ ഉണ്ട്, പക്ഷേ വേറെയും കുറേ ആൾക്കാർ ഷൂട്ട് ചെയ്തിട്ടുണ്ട് പണ്ട് കാലത്ത്. ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ആദ്യം ഷൂസ് റിമൂവ് ചെയ്യണം, ഷൂസ് ഒന്ന് ഇടാൻ. ഇപ്പോൾ ഷൂസ് ആദ്യം റിമൂവ് ചെയ്ത് ഷോക്സ് റിമൂവ് ചെയ്ത് കൈ വേണം കഴുകി, ചെറിയ ചൂടോളം വേണ്ട അതിൽ കഴുകി, അതിന് അപ്പുറത്ത് കാല് ക്ലീൻ ചെയ്ത് ഉള്ളിലേക്ക് പോവാം. ഗുരുദ്വാരയിലെ പുതിയ ഒരാൾ ഇങ്ങനെ വീശി കൊടുക്കേണ്ട, ഒരാൾ പ്രാർത്ഥിക്കണ്ടാവും, പ്രസാദമായിട്ട് ഒരു ഹലുവ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇതിന് കംപ്ലീറ്റ് മെയിൻ്റെനൻസ് മിലിട്ടറീസാണ്, മിലിറ്ററിയിലെ സിക്കാരാണ്, ശരിക്കും പറഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്യണം. ഗുഡ് എക്സ്പീരിയൻസ്. ഞാൻ ഇതുവരെ ഗുരുദ്വാരയുടെ ഉള്ളിൽ പോയില്ല. സിഖ് വിശ്വാസികൾക്ക് പ്രധാനപ്പെട്ട ഈ ഗുരുദ്വാരന്റെ ബാക്കിൽ ഒരു സ്റ്റോറി ഉണ്ട്, അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 1500 വർഷം മുമ്പുള്ള ഒരു കഥയാണ്. ഗുരുനാനാക്ക് കാശ്മീരിൽ നിന്ന് ഈ വഴി ലഡാക്കിലേക്ക് പോകുന്ന ഒരു സമയം ഇവിടെ അടുത്ത് ഒരു പുഴക്കരയിൽ നിന്ന് തപസ് ചെയ്യുന്നു. ഈ ഭാഗത്ത് വലിയൊരു ശല്യം ഉണ്ടാക്കിയിരുന്ന ഒരു ഭൂതമുണ്ടായിരുന്നത്തെ. ആ ഭൂതം വലിയൊരു പാറക്കല്ലെടുത്ത് ഗുരുനാനാക്കിന്റെ തലയിലും കിട്ടു. എന്നാൽ ഗുരുനാനാക്കിനൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, പുള്ളിയുടെ ഷേപ്പിൽ ഈ പാറയിൽ ഒരു ചെറിയ ദ്വാരമുണ്ടായി. അതിപ്പോഴും ഈ ഒരു ഗുരുദ്വാരയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതാണ് ഈ ഗുരുദ്വാരന്റെ പ്രത്യേകത. അത് തന്നെയാണ് ഗുരുദ്വാര പത്തർ സാഹിബ് എന്നുള്ള പേര് വരാനുള്ള കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഈ റോഡിൽ ഇനിയും നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്. നെക്സ്റ്റ് സ്റ്റോപ്പ് നമ്മളത് മാഗ്നറ്റിക് ഹില്ലിന്റെ അവിടെയാണ്. ഫോർ വീൽ വെഹിക്കിൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മാഗ്നറ്റിക് ഹില്ലിന്റെ അവിടെ നമുക്ക് എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും അണ്ടർസ്റ്റാൻഡിങ് ഇതാണ്, ഇവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് ഓട്ടോമാറ്റിക്കലി നീങ്ങും, കാന്തിക ശക്തി കൊണ്ട് വലിയാണെന്നൊക്കെയാണ് ആളുകൾ ചിന്തിച്ചത്. സത്യത്തിൽ ഒരു വിഷ്വൽ ഇല്യൂഷനാണ്, ശരിക്കും മുന്നിലേക്ക് ഇറക്കമാണ്. ഇറക്കത്തിൽ വണ്ടി മുന്നോട്ട് പോവാതെ പിന്നോട്ട് വരില്ലല്ലോ. പക്ഷെ നമുക്ക് മുന്നിലെ ആ ഒരു ഇറക്കം കഴിഞ്ഞൊരു കയറ്റുണ്ടായതുകൊണ്ടും മുമ്പിൽ കുറെ മലകൾ ഉണ്ടായതുകൊണ്ടും നമുക്കത് കയറ്റാണെന്ന് തോന്നിപ്പോവും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. എന്തായാലും ഇതാണ് മാഗ്നറ്റിക് ഹില്ലിലെ ഒരു സ്പോട്ട്. മാഗ്നറ്റിക് ഹില്ല് ഇപ്പോൾ ഡെമോ നടക്കുന്നില്ല ഇവിടെ. നമ്മൾ ചെരിവ് മുന്നോട്ടാണ് വിചാരിക്കും, പക്ഷെ വണ്ടി മുന്നോട്ട് പോകും. അതൊരു വിഷ്വൽ ഇല്യൂഷനാണെന്നാണ് ഞാൻ ഇവിടെ വായിച്ചറിഞ്ഞത്. നമ്മളിനിയൊരു സംഘം, അതായത് റിവർ, രണ്ട് റിവർ കൂടി ചേരുന്ന സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ അതാണ് നെക്സ്റ്റ് സ്റ്റോപ്പ്. ഏതായാലും ഇപ്രാവശ്യം പോണ പോക്കിൽ നമുക്ക് യാത്രയിൽ കുറേ കാര്യങ്ങൾ എൻജോയ് ചെയ്യാനുമുണ്ട്, പോരാത്തിന് സ്റ്റോപ്പുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അവിടെ നമ്മൾ ദൂരം കവർ ചെയ്യാൻ അറിയില്ല, എൻജോയ് ചെയ്ത് പോവാം. എപ്പോഴും നമുക്ക് ഓഫ് റോഡിങ് ചെയ്യാൻ താല്പര്യമില്ലല്ലോ. കുറച്ച് ഇന്ന് നല്ല റോഡ്, നാളെ ഓഫ് റോഡിങ്, നാളെ മറ്റന്നാൾ പിന്നെയും ഓഫ് റോഡ്, അങ്ങനെയൊക്കെ രസമുള്ളൂ. അല്ലാതെ എല്ലാ ദിവസവും ഓഫ് റോഡ് ആയി കഴിഞ്ഞാൽ തീരുമാനമാവും. ചിലപ്പോൾ ഈ മൈക്കിനൊരു ചിലപ്പെടാൻ സാധ്യത ഉണ്ട്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കാറ്റാണ് പുറത്ത്. ഒന്ന്, രണ്ടാമത് വിൻഡിൻ്റെ ഒരു സാധനമുണ്ട് ഇതിന് മുകളിൽ ഇട്ടുന്നത്, അതിൻ്റെ അടുത്ത് ചാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ഇത് ഇൻഡസ് ഓർ സിന്ധു നദി, ഇത് സൻസ്കാർ റിവർ, രണ്ട് റിവറും കൂടി കൂടിച്ചേരുന്ന ഒരു സ്ഥലം. ആ താഴത്ത് ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. റിവർ ഡ്രാഫ്റ്റിങ്ങിൻ്റെ റിവർ റാഫ്റ്റിങ്ങിന് ആൾക്കാർ വന്നിട്ടുണ്ട്, അതൊക്കെയാണ് കാണുന്നത്. ഇവിടുന്ന് റാഫ്റ്റിംഗ് തുടങ്ങിയിട്ട് എവിടെ അവസാനിക്കാൻ നമുക്ക് അറിയില്ല. ചില കൺഫ്യൂഷൻ ഒരു കൺഫ്യൂഷൻ. ഒയാസിസ് ഉണ്ടാവും നമ്മുടെ ഡെസേർട്ടിലൊക്കെ, അതേപോലെ ഒരു ഏരിയ മാത്രം ക്രിയേറ്റ് അവിടെ സെറ്റിൽമെന്റ്. അപ്പോൾ അടുത്തത് ഒരു 100 കിലോമീറ്റേഴ്സ് നമ്മൾ റൈഡ് ചെയ്യേണ്ടി വരും ലാമയൂരു. അവിടെ മൊണസ്ട്രി ഉണ്ട്, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് പോകില്ല എന്നാണ് ഞാനിപ്പോൾ കേട്ടത്. ഞാൻ ഇതുവരെ ഒരു ബുദ്ധിസ്റ്റ് മൊണസ്ട്രിയിലൂടെ പോയിട്ടില്ല, ഞാൻ അതൊന്നും കാണുന്നുണ്ടായിരുന്നു, അത് നടക്കൂല. അത് കഴിഞ്ഞ് നമ്മൾ കാര്യമായിട്ട് ഒരു സ്ഥലത്ത് നിർത്തിയിട്ടില്ല. പല ഗ്രാമങ്ങളും അതുപോലെ പല നല്ല റോഡുകളൊക്കെ കവർ ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇൻവിസിബിൾ വില്ലേജ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് ഇതിൻ്റെ വഴിയിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അത് വിസിറ്റ് ചെയ്യാൻ നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഈ ട്രിപ്പിൽ നമുക്ക് എല്ലാവരും അങ്ങോട്ട് പോകാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് പോകാൻ പറ്റിയില്ല. എന്തായാലും നെക്സ്റ്റ് ടൈം നിങ്ങൾ ആരെങ്കിലും ഈ റൂട്ടിലൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇൻവിസിബിൾ വില്ലേജിൽ പോകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇൻവിസിബിൾ വില്ലേജ് മിസ്സായാലും കുഴപ്പമില്ല, വിസിബിളായ ഇത്ര റൂട്ട് കൂടെ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, ഓ അത് പറ പറപ്പിക്കാൻ തോന്നും നമുക്ക്. ഗൾഫിലെ ആളുകൾക്കൊന്നും വലിയ പുത്തരി ഉണ്ടാവില്ല ഈ റോഡ് കാണുമ്പോൾ, പക്ഷെ എന്നെ പോലത്തെ കേരളത്തിലൊരു സാധാരണക്കാരൻ ഇത്തരത്തിൽ റോഡ് കാണുമ്പോൾ എന്തായാലും പറപ്പിക്കാൻ തോന്നും. കാരണം കണ്ണെത്താ ദൂരത്തോളം നമുക്ക് റോഡ് കാണുകയാണ്, നമുക്ക് ഇത്ര സ്പീഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തും പറ്റൂല എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. പക്ഷേ ഡേഞ്ചറാണ്. എങ്കിലും വളരെ സന്തോഷമാണ് എനിക്ക് ഇതിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ. ഞാൻ അമേരിക്കൻ മൂവീസിൽ കണ്ടിട്ട് ഇതുപോലെ കണ്ണെത്താ ദൂരത്തോളം നമുക്ക് റോഡിൻ്റെ സ്ട്രെച്ച് കാണാൻ പറ്റുന്ന സംഭവം. എന്തായാലും നമ്മൾ വഴിയിൽ അവിടെ നിർത്തേണ്ടി വന്നു. ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, നമ്മുടെ കൂടെയുള്ള ഒരുത്തിൻ്റെ ബൈക്കിന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്ന് വന്ന സന്ദീപിൻ്റെ ബൈക്കിന് എന്തോ ഒരു കുഴപ്പമുണ്ട്, കാർബറേറ്റർ അടഞ്ഞതാണ് തോണ്ട്. കാരണം വണ്ടിക്ക് തീരെ പുള്ളിങ് കിട്ടുന്നില്ല. അവൻ്റെ വണ്ടി സ്ട്രഗിൾ ചെയ്യാൻ നമ്മൾ ഇന്നലെ ചാംഗ്ല പാസിലും കണ്ടതാണ്. പക്ഷെ നിർത്തിയതുകൊണ്ട് ഒരു കാര്യമുണ്ടായി,
നമ്മുടെ ഈ നാല് പേരും നമ്മുടെ കൂടെ കാറിൽ യാത്ര ചെയ്യുന്ന ഗുജറാത്തികളാണ്. ഇവർ ഗുജറാത്തിന് വന്നപ്പോൾ അവർ ഓരോരുത്തരും 3-4 kilo സ്നാക്കായിട്ടാണ് അത്ര വന്നിരിക്കുന്നത്. നമ്മളൊക്കെ ലഞ്ചിന് എവിടെയും കയറുമ്പോൾ ഇവർ ലഞ്ച് കഴിക്കാറില്ല, ഇവർ സ്നാക്ക് വെച്ചാണ് ജീവിക്കാറ്. ഇത്രയും സ്നാക്ക് ഉണ്ട്. ഇനിയിപ്പോൾ നാളെ ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ, ഇവർക്കിപ്പോൾ സ്നാക്ക് തിരിച്ചു കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഫുൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് തുടങ്ങി. നമ്മൾ ഏതായാലും ലഞ്ച് കിട്ടാൻ നേരം വൈകുന്ന അറിയാം, അതുകൊണ്ട് നമുക്ക് സ്നാക്ക് അടിച്ച് കുറച്ച് വയറ് നിറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നേരം സ്പെൻഡ് ചെയ്ത ടൈം അവിടെ നമ്മുടെ വണ്ടിയൊക്കെ ഫിക്സ് ചെയ്ത് നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്തു. കൽസി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ലഞ്ചിന് നിർത്തിയതാണ്. ആ സൈഡിലൊക്കെ കാണാനൊക്കെ ഡാബാസാണ്. നമ്മുടെ റൈഡേഴ്സ് സ്ഥിരമായിട്ട് വരുന്ന സ്ഥലത്ത് ഉണ്ട് മഹാദേവ് പഞ്ചാബി ഡാബ. ഈ കാണാത്തൊരു സാധനമാണ്. ഒരു അന്തര പാപ്പടെ ഷേപ്പ് ചോറല്ലേ. Ready? Huh? He will get by the time I eat this. Huh. You want to try? What is that? Get a piece. Hello? What is that? It's not. Hello. Photo. Hello. Photo. Piece of kitchen. No problem. My jeera rice is dal tadka mast banaya. Oh yeah, Maharaj. Ek pani padta. Aise chal rahi hai. ഫുഡ് കഴിച്ചു, ഒരുപാട് നേരം ഇവിടെ ഇരിക്കേണ്ടി വന്നു. കാരണം വെച്ചാൽ കൂടുതലെടുത്തിൻ്റെ ബൈക്ക് പഞ്ചറായി. അത് നന്നാക്കാൻ പോയി, അത് നന്നാക്കി വന്നപ്പോഴേക്കും സമയം കുറേ ഒഴുകി. കൽസി കുഴപ്പമില്ലാത്തൊരു ടൗൺ ആട്ടോ. ചെറിയ ബാക്കി ഇതുവരെ കണ്ടതൊക്കെ വില്ലേജാണെങ്കിലും കൽസി ഭേദപ്പെട്ട വില്ലേജാണ് ശരിക്കും പറഞ്ഞാൽ. ഭേദപ്പെട്ട വെച്ചാൽ ആളുകൾ കുറച്ചുകൂടി കൂടുതലില്ലേ, കുറച്ചുകൂടി കടകളും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഒരു വില്ലേജ്. മുണ്ടവേ നിർത്തി ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റും. പക്ഷെ നമ്മൾ കഴിച്ച റെസ്റ്റോറൻറ്റിൽ ഭക്ഷണമൊക്കെ റെസ്റ്റോറൻറ്റ് ഭയങ്കര എക്സ്പെൻസീവ് ആയി തോന്നി കമ്പാരിറ്റീവ് ടു ദാറ്റ് സെറ്റപ്പിൽ. വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ അപ്പം റൈഡ് കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പം നമ്മൾ കാർഗിലേക്ക് പോകുന്ന ബാക്കിയായിട്ട് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ആഹാരം.